എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യം വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന്. ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡിപ്രഷനെ അതിജീവിക്കാനുള്ള മാർഗ്ഗം എന്താണെന്ന്. അതിനുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഇതിലിപ്പോൾ സംസാരിക്കുന്നില്ല, ഈ വീഡിയോയുടെ അവസാനം സംസാരിക്കാൻ കാരണം ഇതിൽ നമ്മുടെ പ്രകൃതിയിലെ കുറച്ച് കൂട്ടുകാർ സംസാരിക്കുന്നുണ്ട്. അതുകൂടെ കേട്ടുകൊണ്ട് ഈ വീഡിയോ കാണുന്നതാണ് അതിൻ്റെ ഒരു സുഖം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എന്നോട് ഒന്ന് രണ്ട് പേര് ഇമെയിൽ വഴിയും അല്ലാണ്ടുമൊക്കെ ചോദിച്ചു, ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതിനെയൊക്കെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നതെന്ന്. പറഞ്ഞു തരാമെന്ന് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് കുറേ തിയറീസൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് കുറേ തിയറീസ് എല്ലാം അല്ലെങ്കിൽ കുറേ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാം. പക്ഷെ അതൊന്നും നമുക്ക് ആപ്ലിക്കബിൾ ആയിക്കൊള്ളണം എന്നില്ല. അപ്പം എനിക്ക് ഈ പറഞ്ഞ മാതിരി ഡിപ്രഷൻ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആഘാതം വന്ന സമയത്ത് വരുമ്പോൾ അതിനൊക്കെ യോഗ, മെഡിറ്റേഷൻ അതൊക്കെ കുറേ എഫക്റ്റീവാണ് നമുക്ക് ഈ ഡിപ്രഷനൊക്കെ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ ഓവർകം ചെയ്യാനൊക്കെ. പക്ഷേ ഈ കൊറോണയുടെയൊക്കെ സമയം വന്ന് സാമൂഹികമായിട്ടൊരു ഒറ്റപ്പെടലൊക്കെ വന്നപ്പോൾ ഒരുപാട് പേര് അറിയുന്നവർ ഈ ഡിപ്രഷൻ്റെ സ്റ്റേജിലൂടെ കടന്നു പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് ആ ഒരു സമയത്താണ്. അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ അറ്റൻഷൻ ഡൈവേർട്ടാവും. ഗുരുക്കന്മാരുടെ ചരിത്രം വായിക്കുക, അതൊക്കെ അതൊരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത് ബീങ് വൺ വിത്ത് നേച്ചർ എന്നുള്ളതാണ്. നമ്മൾ നേച്ചറിനോട് കുറച്ചും കൂടെ അടുക്കുക. അപ്പോൾ അതിനാണ് ഞാൻ ഈ പൂച്ചട്ടികളെല്ലാം കാണിച്ചിരിക്കുന്നത്. ആ സമയത്താണ് ഞാൻ കാര്യമായിട്ട് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചത്. അത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം വളരെ പ്യുവർ എനർജിയാണല്ലോ ചെടികളുടെയും വൃക്ഷങ്ങളുടെ എല്ലാം. അപ്പോൾ ഈ കാണുന്ന ചെടികളും വൃക്ഷങ്ങളും എല്ലാം ഞാൻ തന്നെ വെച്ചതാണ്. കാരണം ഈ ഒരു സ്ഥലം മേടിക്കുമ്പോൾ ഇതൊരു ബാരൻ ലാൻഡായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മേടിച്ചതിന് ശേഷം ഞാൻ വെച്ച് പിടിപ്പിച്ച ചെടികളും മരങ്ങളും തന്നെയാണ് ഇപ്പോൾ. അപ്പം എൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്താ പറ്റുക വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ഈ വലിയ വലിയ ചട്ടികളൊക്കെ മണ്ണ് നിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഡിസ്കിനൊരു പ്രശ്നം വന്നു. ഒരു ചെറിയ നടുവേദനയല്ല, നല്ല കാര്യമായിട്ട് 2-3 പ്രാവശ്യം എനിക്ക് ബെഡ് റെസ്റ്റൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, കുഞ്ഞ് ഒരു പേപ്പർ പോലും എടുക്കരുതെന്നൊക്കെ എന്നെ അഡ്വൈസ് ചെയ്ത് വിട്ടു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് എനിക്ക് എൻ്റെ ചെടികളെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ എൻ്റെ ചെടികൾക്കുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം ഞാൻ പിന്നെയും അവരെയൊക്കെ കെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കെയറിങ് കുറഞ്ഞിട്ടും അവർ നന്നായിട്ട് പൂത്തൊക്കെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് ചെറിയ സങ്കടം വന്നു. അപ്പോൾ ഞാൻ വീണ്ടും വളമൊക്കെ ഇട്ട് അവരെ ശ്രദ്ധിച്ചു തുടങ്ങി.
അപ്പം ഞാൻ പറയുന്നത് ഏറ്റവും നന്നായിട്ട് എനിക്ക് വന്ന ആ ഒരു ഇതെന്ന് വെച്ചാൽ ഇടയ്ക്ക് വല്ലാതെ ഒരു മൂഡ് ഓഫ് ആകുമ്പോൾ ഞാൻ നേരെ എൻ്റെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങുമായിരുന്നു പതിവ്. പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങും. അല്ലെങ്കിൽ ഈ ചെടികൾ, വൃക്ഷങ്ങളില്ലേ, ചില വൃക്ഷങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഏത് വൃക്ഷത്തിനും എനിക്ക് തോന്നുന്നു ഈ ഫലവൃക്ഷങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്. കാരണം അവരൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ഫ്രൂട്ട്സ് തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള പ്ലാവിലാണെങ്കിലും മാവിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും പോയി നിന്ന് ഒന്ന് ചാരിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നാറുണ്ട് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി ആ ചെടി അങ്ങ് അബ്സോർബ് ചെയ്യുമെന്ന്. അത്ര പോസിറ്റീവാണ് അതിൻ്റെ വൈബ്രേഷനൊക്കെ. സെൽഫിലെസ് സേവയാണല്ലോ അവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേച്ചർ തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ല നേച്ചറിൽ നിന്ന് വിട്ടു പോകുമ്പോഴാണെന്ന് തോന്നുന്നു മനുഷ്യർക്ക് ഇങ്ങനെ അസുഖങ്ങളാണെങ്കിലും മെൻ്റൽ പ്രോബ്ലം വരുന്നത്. നമുക്ക് എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും ഒഴുകണ ഒരു പുഴയുടെ അടുത്ത് ചെന്നിരുന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നല്ല ശുദ്ധമായ വെള്ളമുള്ള, പണ്ടൊക്കെ ഞങ്ങളുടെ പുഴ പെരിയാറ് ഭയങ്കര പ്യുവറായിരുന്നു. അന്നൊന്നും അത്രയും വിചാരിച്ചിട്ടില്ല. പിന്നെ ഈ പെരിയാറൊക്കെ ഇങ്ങനെ ആയി തീരും, അടുത്ത തലമുറ വരുമ്പോഴേക്കും അവർക്ക് കാണാൻ കൂടെ കിട്ടാത്ത അവസ്ഥയാവുന്നൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞങ്ങളൊക്കെ എന്നും വള്ളം കടന്ന് അക്കരയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ വള്ളത്തിൽ കൂടെ പോകുമ്പോൾ താഴെ മണൽ തെളിഞ്ഞ് കാണാം, അതിൽ കക്കയും ഇതൊക്കെ കാണാം. വേനൽക്കാലം ഈ സമയമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും പോയി പുഴയിൽ ചാടുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ കുട്ടികൾ എല്ലാവരും പുഴയിൽ പോയിട്ട് 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ കിടന്ന് അവസാനം അമ്മ വഴക്ക് പറയുമ്പോഴാണ് കയറി വരുന്നത്. ഞങ്ങൾ കക്ക പെറുക്കി കൊണ്ടുവരും, അല്ലെങ്കിൽ അവിടെ ആ മണൽ തിട്ട തെളിഞ്ഞ് വരുമായിരുന്നു. ആ മണലൊക്കെ വാരി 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 ആലുവാപ്പുഴയൊക്കെ ഇപ്പോൾ കുഴിയായി. അതിലേക്ക് എന്താ പറയുക, മാലിന്യമൊക്കെ ഒഴുക്കി കുളിക്കാൻ പറ്റാതെ. ഇപ്പം മനുഷ്യർ മനസ്സിലാക്കുന്നില്ല എത്ര വലിയ തെറ്റാണ് നമ്മൾ ഭൂമിയോട് ചെയ്യുന്നത്, ഭാവി തലമുറയോട് ചെയ്യുന്നതെന്ന്. കാരണം നമുക്ക് ആവശ്യമുള്ളതല്ല എടുത്തുകൊണ്ടിരുന്നത്, ആവശ്യമുള്ളതും അതിൽ കൂടുതലും എടുത്ത് പുഴയുടെയൊക്കെ മാറ് പിളർന്ന്. ഇപ്പോൾ കുട്ടികൾക്കൊന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധജലം എന്ന് പറയുന്ന ഒരു സ്ഥലത്തില്ല. അവിടെയൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ പറമ്പ് ചെന്ന് അവസാനിക്കുന്നത് പുഴയിലായിരുന്നു. അപ്പോൾ പുഴയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എപ്പോഴും വിചാരിക്കും, പുഴയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ ജീവിതം ചെറുപ്പകാലത്ത്. പശുക്കളെ അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കുക, പശുക്കൾ നീന്തി അക്കരെ പോയി അവിടെ ഒരു തുരുത്തുണ്ട്, അവിടെ പോയി പുല്ല് തിന്നിട്ട് വരിക. അപ്പോൾ എല്ലാവരും പ്രകൃതിയായിട്ട് നന്നായിട്ട് നേച്ചറുമായിട്ട് ഇണങ്ങിയായിരുന്നു ചെറുപ്പകാലത്ത് ജീവിച്ചിരുന്നത്. കൃഷി ഉണ്ടായിരുന്നു, വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു. അപ്പം ആ ഒരു ലൈഫൊക്കെ പോയി പ്രകൃതിയായിട്ട് അകന്നു. ആൾക്കാർക്ക് കുറച്ചും കൂടെ സുഖസൗകര്യവും ലക്ഷറീസും എല്ലാം കൂടി. പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. മാനസിക പ്രശ്നങ്ങളും പിന്നെ ഈ അസുഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം വരുന്നത് എനിക്ക് തോന്നുന്നു നേച്ചറുമായിട്ട് അകന്നതാണ്. അപ്പം എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളതാണ്, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ നേച്ചറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിലും അത് കണക്ട് ചെയ്യുക. പിന്നെ യോഗ, മെഡിറ്റേഷൻ എല്ലാം ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഔട്ട്ഡോർ പോയിരുന്ന് യോഗ ചെയ്യുമ്പോൾ അറിയാം, വെളിയിൽ പ്രകൃതിയായിട്ട് ഇണങ്ങിയിരുന്ന് യോഗ ചെയ്യുന്നത് അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് അകത്തിരുന്ന് ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രകൃതിയായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കൂടുതൽ അതാവുകയാണെങ്കിൽ ഡിപ്രഷനൊക്കെ ഒരു ഡോക്ടറുടെ ഹെൽപ്പ് നേടുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഈ ഒരു അസുഖം എന്ന് പറയുന്നത് വളരെയധികം ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് വളരെ അധികമായിട്ട് സൂയിസൈഡൽ ടെൻഡൻസിയിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തടയുന്നതിന് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര പോവുക, പിന്നെ എങ്ങനെ ആവശ്യമാണെങ്കിലും ഡോക്ടറുടെ എന്താ വെച്ചാൽ നമുക്കൊരു അസുഖം വന്നു, ഒരു പനി വന്നു, അല്ലെങ്കിൽ ശരീരത്തിനൊരു അസുഖം വന്ന് ഡോക്ടറെ കാണുന്നു പറയുമ്പോൾ സമൂഹം അക്സെപ്റ്റ് ചെയ്യും. മനസ്സിനൊരു അസുഖം വന്നു എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഡിപ്രഷനൊക്കെ സാധാരണമാണ്, ഇപ്പം സമൂഹത്തിലാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള നേച്ചറുമായിട്ട് അകന്നു പോയതുകൊണ്ടാണ് ഇത്രയധികം യൂത്തിനൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന്. ദുബായ് ലൈഫിൽ ഫ്ലാറ്റിലായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വല്ലാതെ ഒരു ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് ഡിപ്രഷൻ പോലെ എനിക്ക് വന്നിരുന്നു. അതിനെ ഓവർകം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവിടെ നമുക്ക് ഫ്ലാറ്റിൽ ഒരു ഒറ്റപ്പെട്ട ലൈഫാണ്, നേച്ചറുമായിട്ട് ഒരു കോൺടാക്റ്റും ഇല്ല. അവിടെ ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴും ബീച്ചിലോ ലേക്കിലോ പാർക്കിലോ ഒക്കെ പോകുമ്പം മനസ്സിന് വല്ലാത്തൊരു ശാന്തത കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിൽ വീട് വെച്ചപ്പം കുറച്ച് ചുറ്റും സ്ഥലമുള്ളൊരു ഏരിയ നോക്കിയിട്ട് ഉള്ളിലേക്ക് മാറി വീട് വയ്ക്കുകയാണ് ചെയ്തത്. കാരണം അതെനിക്കിപ്പോഴും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എനിക്കിഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ പറമ്പിൽ കൃഷി ചെയ്യുന്നതും ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതും. ചെറുതിലേ ഒരു നാട്ടിൻ പുറത്താണ് ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈഫ് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഗ്രാമീണ ലൈഫിൻ്റെ ആ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതിപ്പോൾ ദുബായിൽ പോയി ജീവിച്ചിട്ടും ഏത് മെട്രോപൊളിറ്റൻ സിറ്റി പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരാൻ, ആ മണ്ണിനോട് ചേർന്നുള്ള ആ ഒരു ജീവിതത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട് IT ഫീൽഡിലുള്ള കുട്ടികളൊക്കെ ചിലരൊക്കെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുന്നതൊക്കെ കാണാം. കാരണം ഭൂമിദേവിയുമായിട്ട് വിട്ടുള്ളൊരു ലൈഫ് എപ്പോഴും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. അല്ലാതെ നമ്മൾ വെറുതെ അവിടെ ഇവിടെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് അഡ്വൈസൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്ന കാലമാണ്. പക്ഷേ നമുക്ക് ഏതാണ് ചേരുന്നത്, അതിപ്പം സ്പിരിച്വൽ സാധനയായാലും അത് ഡേ ടു ഡേ പ്രോബ്ലം ആയാലും നമുക്ക് ഏതാണ് സ്യൂട്ടാവുന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചിരിക്കും. അതുകൊണ്ട് വേറെ ആൾക്ക് ചേരുന്ന കാര്യം നമുക്ക് ചേർന്നോളണം എന്നില്ല. ഇത് തന്നെ എല്ലാവർക്കും പലർക്കും പല രീതിയിൽ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമായിരിക്കും. എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.